നമസ്കാരം. പെറ്റ്സാമ്പിൾസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ തുടങ്ങിയ സമയം തൊട്ട് തന്നെ ഏറ്റവും കൂടുതൽ സംശയങ്ങൾ വന്നിട്ടുള്ളത് നായ്ക്കളുടെ ഗർഭകാലത്തെക്കുറിച്ചാണ്. അപ്പോൾ അത്രമാത്രം ആകാംക്ഷയാണ് ഓരോ പെറ്റ് ബ്രീഡേഴ്സിനും അതുപോലെ തന്നെ പെറ്റ് ഓണേഴ്സിനും ഈ നായ്ക്കളുടെ ഗർഭകാലത്തെക്കുറിച്ച്. അതിന് പല പല കാരണങ്ങളുണ്ടാവാം. അതായത് ഇപ്പോൾ ബ്രീഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡോഗിന് ഹീറ്റാവുക എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 മാസത്തിന് ശേഷമൊക്കെ ആയിരിക്കും ഒരു ഹീറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു ഹീറ്റ് ടൈമിൽ തന്നെ അവർ കൊണ്ടുപോയിട്ട് ബ്രീഡ് ചെയ്ത് അങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളിലൂടെയാണ് അവർക്കുള്ള വരുമാനം ഉണ്ടാകുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ആ ഒരു ആകാംക്ഷ അവർക്ക് എപ്പോഴും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സംശയങ്ങളും ഈ ഗർഭാവസ്ഥയിലാണ്. ആക്ച്വലി സംശയങ്ങൾ മാത്രമല്ല കേട്ടോ, ഇതിലൂടെ ഒരുപാട് മിഥ്യാധാരണകളും അതായത് അബദ്ധധാരണകളൊക്കെ ഒരുപാട് പേർക്കുണ്ട് ഡോഗ്സിൻ്റെ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരുപാട് സംശയങ്ങൾക്കുള്ളൊരു മറുപടി, അതോടൊപ്പം തന്നെ ഡോഗ്സിൻ്റെ കെയർ ആൻഡ് മാനേജ്മെൻറ്റ്, പ്രഗ്നൻസിയിലെങ്ങനെ ഡോഗിനെ നമ്മളെങ്ങനെ കെയർ ചെയ്യണം, അതിൻ്റെ ഡയറ്റ് പ്ലാൻ, അതുപോലെ തന്നെ എക്സസൈസ്, ബാക്കി എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് സംശയങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് പരിശോധിക്കാം. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന സംശയങ്ങൾ എന്ന് പറയുന്നത് വളരെ വിചിത്രമായിട്ടുള്ള സംശയങ്ങളാണ് കേട്ടോ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതിൽ ചോദിക്കുന്നത് ആക്ച്വലി ഒരു ഡോഗിനെ മീറ്റ് ചെയ്തതിന് ശേഷം അത് കുരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗർഭം ഇല്ലാതാവോ അല്ലെങ്കിൽ അത് കൺസീവ് ആവാതിരിക്കുമോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചത് ഈ പല ബ്രീഡേഴ്സും അല്ലെങ്കിൽ പല ആളുകളും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഡോഗ്സിനെ മേറ്റ് ചെയ്തതിന് ശേഷം അവയ്ക്ക് അധികം സ്വാതന്ത്ര്യം കൊടുക്കാതെ ഒരു ചെറിയ കൂടിനകത്ത് കെട്ടിയിടുന്ന ഒരു പ്രവണതയുണ്ട്. അതായത് ചെറിയ കൂടായിരിക്കും അല്ലെങ്കിൽ കൂടിന് ചുറ്റും മറച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങളിൽ നിന്നെല്ലാം അതിനെ ഒന്ന് ഐസൊലേറ്റ് ചെയ്ത് നിർത്തുന്നൊരവസ്ഥ. അത് ആക്ച്വലി ഒരു നല്ലൊരു പ്രാക്ടീസ് അല്ല. ആക്ച്വലി അത് നിർത്തേണ്ട ഒരു കാലം കഴിഞ്ഞു. ആക്ച്വലി പുതിയതായിട്ട് വരുന്നവരൊക്കെ തന്നെ ഇതിലോട്ട് കുറച്ചും കൂടി ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡോട് കൂടിയിട്ടാണ് ഇതെടുക്കുന്നത്. അതായത് ഒരു ഡോഗിനെ നിങ്ങൾ എങ്ങനെയാണ് വളർത്തുന്നത്, അത് ബ്രീഡ് ചെയ്തതിന് ശേഷവും ആ ഡോഗിനെ അതുപോലെ തന്നെ വളർത്തുക. അതായത് ഇപ്പോൾ ഡോഗിനെ നമ്മൾ കൂട്ടിൽ അഴിച്ചു വിട്ടിട്ടാണ് അല്ലെങ്കിൽ ബെൽറ്റൊന്നും ഇല്ലാതെ കൂട്ടിനകത്താണ് ഇടുന്നതെങ്കിൽ അങ്ങനെ തന്നെ ഇടുക. അത് ബ്രീഡ് ചെയ്തതിന് ശേഷവും അതുപോലെ തന്നെ ആ ഡോഗിനെ പരിചരിക്കുക. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് സ്ട്രെസ്സ് കൊടുക്കുന്ന സമയത്താണ് ഇത് കൂടുതലായിട്ട് അതിനെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യത. സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് സ്ട്രെസ് ഹോർമോൺസൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് അങ്ങനെ തന്നെ ഒരു നെഗറ്റീവ് എഫക്റ്റ് ആയിട്ട് ചിലപ്പോൾ കൺസീവ് ആവാതെ വരാം. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ ആ ഡോഗിന് ആ പ്രഗ്നൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അറിയാം. അതായത് ഒരു ഡോഗിന് അതിൻ്റെ ഗർഭത്തെ സംരക്ഷിക്കാനുള്ള കഴിവ് ഉണ്ട്. അത് നമ്മളായിട്ട് അത് കൂടുതലായിട്ട് കെയർ ചെയ്ത് അതിനെ കൂടുതലായിട്ട് സ്ട്രെസ്സിലേക്ക് വിടേണ്ട കാര്യമില്ല. ഡോഗിനെ നമ്മൾ ഫ്രീ ആയിട്ട് വിടുക. ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കാൻ പറ്റുന്ന മറ്റൊരു സംശയമാണ് ഈ ഡോഗ്സിനെ പ്രഗ്നൻസി ടൈമിൽ കുളിപ്പിക്കാമോ എന്നുള്ളൊരു സംശയം. അപ്പോൾ ചിലരുടെ വിചിത്രമായ സംശയങ്ങളാണ് ഇതൊക്കെ. അതായത് ഡോഗ് നമ്മൾ കുളിപ്പിക്കുന്ന സമയത്ത് ഡോഗ് അത് എന്തായാലും കുടയും. നമ്മൾ ഡോഗ്സിനെ ദേഹം നനഞ്ഞു കഴിഞ്ഞാൽ അത് ഉണക്കാനായിട്ട് അവ ഷെയ്ക്ക് ചെയ്ത് വെള്ളം ദൂരെ കളയാനായിട്ട് അത് ബോഡി ഷെയ്ക്ക് ചെയ്യും. അപ്പോൾ ഈ സമയത്ത് ബോഡി ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് ഇനി കൺസെപ്റ്റസ് അല്ലെങ്കിൽ ഈ പ്രഗ്നൻസി എങ്ങനെ ലോസ് ആവുമോ എന്നൊക്കെയാണ് ചിലരുടെ സംശയം. അപ്പോൾ ഈ സംശയങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ആക്ച്വലി ഡോഗിനെ ഗർഭാവസ്ഥയിൽ കുളിപ്പിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ചിലരൊക്കെ കണ്ടിട്ടുണ്ട് ഈ മേറ്റിങ്ങിന് മുമ്പ് അല്ലെങ്കിൽ ഹീറ്റാവുന്നതിന് മുമ്പ് തന്നെ കുളിപ്പിക്കാതെ നിർത്തും. ഹീറ്റായി കഴിഞ്ഞാൽ പിന്നെ കുളിപ്പിക്കില്ല. പിന്നെ അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് പ്രഗ്നൻസിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഡോഗിനെ കുളിപ്പിക്കുകയോ മറ്റോ ചെയ്യുന്നത് പലരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ പലപ്പോഴും സ്കിൻ ഇൻഫെക്ഷൻസും കാര്യങ്ങളെല്ലാം അവിടെ ഫ്ലയറപ്പ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ള കേസസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇനിയിപ്പോൾ പ്രഗ്നൻസി ലോസ് ആവാൻ, ഇങ്ങനെ ഫിസിക്കൽ ആക്ടിവിറ്റി കൊണ്ട് എങ്ങനെ ഒരു പ്രഗ്നൻസി ഫെയിലാവുമെന്ന് വെച്ചാൽ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഫോള്, അതായത് ഡോഗ് പ്രതീക്ഷിക്കാത്ത ഒരവസരത്തിൽ ഡോഗ് പെട്ടെന്ന് അടിച്ച് വീഴുക, അതുപോലെ തന്നെ പെട്ടെന്നൊരു ബ്ലോ കിട്ടുക, എവിടെ നിന്നെങ്കിലും അടി കിട്ടുക, അങ്ങനെയുള്ള ഭയങ്കര ഹാർഷായിട്ടുള്ള ആക്ടിവിറ്റിയൊക്കെ ഉണ്ടായാൽ മാത്രമേ അതിനുള്ളൊരു ചാൻസ് അവിടെയുള്ളൂ. സാധാരണഗതിയിൽ ഡോഗ് ഓടിയതുകൊണ്ടോ ചാടിയതുകൊണ്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മറഞ്ഞുകൊണ്ടോ ഒന്നും
ഈ പ്രഗ്നൻസി ഫെയിലാവാനുള്ള ചാൻസ് ഇല്ല. ഇനി മറ്റൊരു സംശയം പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട് വാക്സിനേഷനെ കുറിച്ചാണ്. പ്രഗ്നൻസിയിൽ വാക്സിനേഷൻ എടുക്കാമോ എന്നുള്ളതാണ് ചോദ്യം. പ്രഗ്നൻസിയിൽ ആക്ച്വലി വാക്സിനേഷൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് പല പല ഹോർമോൺസും എല്ലാം ബോഡിയിൽ പല തരത്തിലുള്ള ഫ്ലക്ച്വേഷൻസൊക്കെ നടക്കുന്ന ഒരു സമയമാണ് ഈ പ്രഗ്നൻസി പീരീഡ്. അപ്പോൾ ഈ ഒരു പീരീഡിൽ നമ്മൾ വാക്സിനേഷൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ആക്ച്വലി ഹീറ്റ് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നമ്മൾ വാക്സിനേഷൻസ് റെക്കമെൻഡ് ചെയ്യാറില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ആക്ച്വലി ഒരു 1 ഇയർ വരെയാണ് ഈ വാക്സിൻ്റെ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 1 ഇയറിന് മുമ്പ് നിങ്ങൾക്ക് ഒരു ഹീറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ഹീറ്റിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വാക്സിനേറ്റ് ചെയ്ത് നിർത്താം. ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. 1 വർഷം വരെ ഡ്യൂ ഡേറ്റ് ഉണ്ടെങ്കിലും അതിന് മുമ്പും വാക്സിൻ എടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരാനില്ല. അപ്പോൾ ഡ്യൂ ഡേറ്റിന് കാത്തു നിൽക്കാതെ ഈ ഹീറ്റിന് മുമ്പായിട്ട് തന്നെ വാക്സിൻ എടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഇനി മറ്റൊരു സംശയമാണ് കേട്ടോ, അതായത് ഡോഗ് പ്രഗ്നൻസി എങ്ങനെ നമുക്കൊരു ഡോഗ് പ്രഗ്നൻ്റ് ആണെന്ന് അറിയാം എന്നുള്ളത്. അത് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഡോഗിനെ ബ്രീഡ് ചെയ്തതിന് ശേഷം അവർക്കുള്ള ആകാംക്ഷയാണത് കാണിക്കുന്നത്. ആക്ച്വലി ഇത് 2 മാസമാണ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ഒരു സമയം. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് എങ്ങനെയാണ് അറിയണം അതെങ്ങനെ ഡോഗ് പ്രഗ്നൻ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ ഡോഗ് പ്രഗ്നൻ്റ് ആയിട്ട് ഒരു മെസ്സേജ് എനിക്ക് കിട്ടിയതാണ്. ഡോഗിന് മെയ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞ ആഴ്ച ഡോഗിനെ മെയ്റ്റ് ചെയ്തതാണ്. അപ്പോൾ 7 ദിവസമായി ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടെന്നാണ് പറയുന്നത് പുള്ളി. ആ ചെറിയ ലക്ഷണങ്ങളുണ്ട്, ചിലപ്പോൾ പ്രഗ്നൻ്റ് ആവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഒരാഴ്ച എന്ന് പറയുന്ന സമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആക്ച്വലി മെറ്റർണൽ റെക്കഗ്നിഷൻ ഓഫ് പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഡോഗ്സിൽ അത് കൃത്യമായിട്ട് പറയുന്നില്ല. അതായത് മെറ്റേണൽ റെക്കഗ്നിഷൻ ഓഫ് പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മദർ അത് പ്രഗ്നൻ്റ് ആണോ എന്ന് അറിയാനുള്ളൊരു സമയമുണ്ട്. അത് ഏകദേശം ഒരു 16 മുതൽ 17 ദിവസമാണ് മറ്റുള്ള അനിമൽസ് ഒരു ആവറേജ് പറയുകയാണെങ്കിൽ. ഡോഗ്സിനെ സംബന്ധിച്ച് അത് പറയുന്നില്ല എങ്കിൽ കൂടി. അപ്പോൾ മദർ പ്രഗ്നൻ്റ് ആണോ എന്ന് മദർ അറിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അറിയണം എന്നൊക്കെ വാശി പിടിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ കുറച്ചൊക്കെ ക്ഷമ നമ്മൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആണോ എന്ന് കൺഫേം ചെയ്യാനായിട്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ ഇപ്പോൾ നിലവിൽ, അൾട്രാസൗണ്ട് സ്കാനിങ് ആണ്. അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യാനായിട്ട് മേറ്റിംഗ് കഴിഞ്ഞ് ലാസ്റ്റ് മേറ്റിംഗ് കഴിഞ്ഞ് ഏകദേശം ഒരു 25 ദിവസത്തിന് മേലെ ആവുമ്പോൾ നിങ്ങൾക്ക് അൾട്രാസൗണ്ട് സ്കാനിങ്ങിൻ്റെ ഡോഗിനെ കൊണ്ടുപോകാം. അതാണ് ഇപ്പോഴുള്ള സേഫ് ആയിട്ടുള്ള മെത്തേഡ് പ്രഗ്നൻസി ഡയഗ്നോസിന് വേണ്ടിയിട്ട്. ഈ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യുമ്പോഴുള്ള മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഏകദേശം നമുക്ക് ഫീറ്റസിൻ്റെ നമ്പർ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളിലേക്കുള്ള രക്തയോട്ടം, അതിൻ്റെ രക്തയോട്ടമൊക്കെ അസസ് ചെയ്യാനായിട്ട് സാധിക്കും. ബ്ലഡ് ഫ്ലോ നോക്കിയിട്ട് ആ ഫീറ്റസ് ഹെൽത്തി ആണോ, ആ പ്രഗ്നൻസി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യുന്നത് വഴി കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു മെത്തേഡ് പ്രഗ്നൻസി ഡയഗ്നോസിസ് എങ്ങനെ പ്രഗ്നൻ്റ് ആണോ എന്ന് കൺഫേം ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന എക്സ്റേ ആണ്. എക്സ്റേ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 45 ദിവസമെങ്കിലും കഴിയണം. 45 ദിവസം കഴിയണമെന്ന് പറയുമ്പോൾ ആ ഫീറ്റസ് അല്ലെങ്കിൽ ആ കൺസെപ്റ്റസ് ആക്ച്വലി ഒരു ബോൺ ഫോർമേഷൻ, എല്ലുകളൊക്കെ രൂപാന്തരപ്പെടുന്നൊരു സമയമാണ് ഈ 45 ദിവസം. അപ്പോൾ 45 ദിവസത്തിന് ശേഷം മാത്രമേ നമുക്ക് എക്സ്റേ എടുത്തുകൊണ്ട് കാര്യമുള്ളൂ. അപ്പോൾ എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഫീറ്റസിൻ്റെ നമ്പർ കിട്ടാനായിട്ട് സാധിക്കും. എക്സ്റേയുടെ ഒരു ന്യൂനത എന്ന് പറയുന്നത് ഇതാണ്, 45 ദിവസത്തിന് ശേഷമേ നമുക്ക് എക്സ്റേ എടുത്തുകൊണ്ട് കാര്യമുള്ളൂ. അപ്പോൾ 45 ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഡോഗിൻ്റെ അബ്ഡോമനൊക്കെ വലുതായിട്ടുണ്ടാവും, നമുക്ക് ഏകദേശം പ്രഗ്നൻസി കൺഫേം ആയിട്ടുണ്ടാവും. എന്നിരുന്നാലും എക്സ്റേ വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് കുഞ്ഞുങ്ങളുടെ എണ്ണം കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ ബാഹ്യ ലക്ഷണങ്ങളിലേക്ക് വരുവാണെങ്കിൽ, അതായത് പുറമേ കാണുന്ന ചില ലക്ഷണങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നമ്മൾ പറയും ഇപ്പോൾ ചെറുതായിട്ട് നിപ്പിള് വലുതാവുക, ഡോഗിൻ്റെ നിപ്പിള് വലുതാവുക. അത് മിക്കവാറും അത് ഹൈൻഡ് നിപ്പിളായിരിക്കും, അതായത് കാലിനോട് ചേർന്നിട്ടുള്ള ആദ്യത്തെ നിപ്പിള് 2 എണ്ണം ആയിരിക്കും കൂടുതലായിട്ട് വലുതാവുന്നത്. അതുപോലെ തന്നെ കാണാം നമുക്ക് വജൈനൽ ഡിസ്ചാർജ്, ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു വജൈനൽ ഡിസ്ചാർജ്, കൊഴുത്ത ഒരു ദ്രാവകം വജൈനയിൽ നിന്ന് വരുന്നത്. അതും ഈ പ്രഗ്നൻസീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ലക്ഷണമാണ്. എന്നാൽ ഈ ഡിസ്ചാർജിൻ്റെ കളർ വേറെ ഏതെങ്കിലും രീതിയിലാണെങ്കിൽ, അതായത് ഒരു പച്ചക്കളർ ഡിസ്ചാർജോ അല്ലെങ്കിൽ ഒരു ചുവന്ന ഡിസ്ചാർജോ ഒരു പഴുപ്പിൻ്റെ നിറമുള്ള ഡിസ്ചാർജോ ഒക്കെ ആണെങ്കിൽ അത് മറ്റൊരു കണ്ടീഷനാവാം. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ അബ്ഡോമിനൽ എൻലാർജ്മെൻ്റ്, അതായത് വയറ് വലുതായി വരിക എന്നുള്ളത്.
അത് ഏകദേശം ഒരു 35 ഒരു 40 ദിവസമൊക്കെ ആകുമ്പോഴാണ് ആ വയറിൻ്റെ വലിപ്പമൊക്കെ ആയി വരുന്നത്. ഈ പറഞ്ഞ ബാഹ്യലക്ഷണങ്ങളൊക്കെ തന്നെ സ്യൂഡോ പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലും കാണാം. ഇനിയിപ്പോൾ ഞെക്കി നോക്കുവാണെങ്കിൽ ഇവൻ മിൽക്ക് വരും സ്യൂഡോ പ്രഗ്നൻസിയിൽ, എന്നാലും ചിലപ്പോൾ അത് പ്രഗ്നൻ്റ് ആയി. സ്യൂഡോ പ്രഗ്നൻസി എന്ന് വെച്ചാൽ വ്യാജഗർഭം എന്നാണ് കേട്ടോ, അപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കില്ല ഡോഗ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാഹ്യലക്ഷണങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് പ്രഗ്നൻസിനെ കൺഫേം ചെയ്യണമെങ്കിൽ അൾട്രാസൗണ്ട് സ്കാനിങ്ങോ അതുപോലെ തന്നെ റേഡിയോഗ്രാഫി എക്സ്റേയോ ചെയ്യണം. പിന്നെ മറ്റൊരു സംശയം ഉണ്ട് കേട്ടോ, ഞാൻ വിട്ടുപോയത്, അത് ആക്ച്വലി വജൈനൽ ഡിസ്ചാർജുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അതായത് മീറ്റിംഗ് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് കാണുന്നുള്ളത്. മീറ്റിംഗ് കഴിഞ്ഞ് ഡിസ്ചാർജ് കാണുന്നതെങ്കിൽ രണ്ട് പോസിബിൾ റീസൺസാണ് ഉള്ളത്. ഒന്ന്, അത് ചിലപ്പോൾ പ്രൊളോങ്ഡ് ഹീറ്റായിരിക്കാം, ഹീറ്റ് നീണ്ടു നിൽക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ രണ്ടാമത്തത്, അത് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചിരിക്കും, മീറ്റിങ്ങിൻ്റെ സമയത്ത് എന്തെങ്കിലും ചെറിയ മുറിവോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ബ്ലീഡിങ് ആയതായിരിക്കാം. ഇത് രണ്ടുമായിരിക്കും കാരണങ്ങൾ. പ്രഗ്നൻ്റ് ഡോഗ്സിൻ്റെ ഡയറ്റിലേക്ക് വരാം, എന്തൊക്കെ ഭക്ഷണങ്ങൾ കൊടുക്കും. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ പ്രഗ്നൻസി സമയത്ത് നമ്മൾ ഡോഗിനെ കുത്തി നിറച്ച് അങ്ങനെ ഫീഡ് ചെയ്യേണ്ട കാര്യമില്ല. അതായത് ആദ്യത്തെ ഒരു 30 ദിവസം എന്ന് പറയുന്നത് ആക്ച്വലി അതിൻ്റെ നോർമൽ ഡയറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതിയാവും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പ്രഗ്നൻസി ടൈമിൽ കൊടുക്കുന്ന ആഹാരം എപ്പോഴും പോഷക സമ്പുഷ്ടമായിരിക്കണം. ഇപ്പോൾ നമുക്കറിയാം പ്രോട്ടീൻ സോഴ്സായിട്ട് നമ്മൾ എന്തെങ്കിലും ആഡ് ചെയ്യണം, അതുപോലെ തന്നെ എനർജി സോഴ്സ് വേണം, അവിടെ ഒരു ഫാറ്റ് കൊഴുപ്പിൻ്റെ ഒരു സോഴ്സും വേണം. അപ്പോൾ നമുക്ക് എന്തൊക്കെ മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീൻ സോഴ്സായിട്ട് ആഡ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ മീറ്റ് ആനിമൽ ഒറിജിനിൽ നമുക്കറിയാം മീറ്റ്, അതായത് ബീഫ് കൊടുക്കാം, ചിക്കൻ കൊടുക്കാം, ഫിഷ് കൊടുക്കാം, എഗ് കൊടുക്കാം, ഇതെല്ലാം പ്രോട്ടീൻ സോഴ്സാണ്. വെജിറ്റബിൾസിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് സോയാബീൻ കൊടുക്കാം, പയറുവർഗ്ഗങ്ങൾ അല്പം പയറുവർഗ്ഗങ്ങളും കൊടുക്കാം, വെജിറ്റബിൾസ് ഇഷ്ടപ്പെടുന്ന ഡോഗാണെങ്കിൽ മാത്രം. അല്ലെങ്കിൽ ഏറ്റവും നല്ല സോഴ്സ് ആനിമൽ പ്രോട്ടീൻ. ആനിമൽ പ്രോട്ടീൻ ആയിരിക്കും ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ. പ്ലാൻ പ്രോട്ടീനിൽ മിക്കവാറും അമിനോ ആസിഡ്സ് പലതും ഡെഫിഷ്യൻ്റ് ആയിരിക്കും. അപ്പോൾ ഡോഗ്സിന് കൊടുക്കുമ്പോൾ നമ്മൾ പ്രോട്ടീൻ മിക്കവാറും അത് എന്തായാലും ആനിമൽ പ്രോട്ടീൻ തന്നെ അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ എനർജി സോഴ്സായിട്ട് നമ്മൾ എന്തായാലും റൈസോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും, എനർജി എത്ര അങ്ങനെ ഡെഫിഷ്യൻ്റ് ആവാൻ സാധ്യത കുറവാണ്. ഇനി ഫാറ്റായിട്ട്, അതായത് കൊഴുപ്പിന് വേണ്ടിയിട്ട് നമുക്ക് കമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ അല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഒരല്പം വെളിച്ചെണ്ണയൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ അതൊരു ഫാറ്റി ആസിഡ് സോഴ്സായി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമീകൃതമായിട്ടുള്ള ഒരു ആഹാരമായിരിക്കണം നമ്മൾ പ്രഗ്നൻ്റ് ഡോഗിന് കൊടുക്കണം. പ്രഗ്നൻസി ടൈമിൽ ഡ്രൈ ഫുഡ് കൊടുക്കേണ്ടതാണ് കേട്ടോ, കാരണം അത് ഡ്രൈ ഫുഡിൽ എപ്പോഴും ഒരു ന്യൂട്രിയൻ ബാലൻസിലായിരിക്കും അത് വരുന്നത്. അപ്പോൾ ഡ്രൈ ഫുഡ് നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ചും കൂടി പോഷകാംശങ്ങൾ കൂടുതലായിട്ട് വരും. ഡ്രൈ ഫുഡിൽ മാത്രം നമ്മൾ ഡോഗിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറയുന്നില്ല, ഡ്രൈ ഫുഡിൻ്റെ കൂടെ തന്നെ ഈ പറഞ്ഞ പോലെയുള്ള ഫുഡും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. 45 ദിവസം, ഒരു 40 to 45 ദിവസം മുതലാണ് നമുക്ക് ഫുഡിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവരുന്നത്. ഈ ഒരു സമയത്ത് ആ ഫുഡിൻ്റെ അളവെന്ന് പറയുന്നത് ഏകദേശം ഒരു 1.5 മടങ്ങ് നമുക്ക് കൂട്ടിക്കൊടുക്കാം. ഈ ഒരു 45 ഡേയ്സ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ആ പപ്പീസിൻ്റെ ഗ്രോത്തൊക്കെ വരുന്നൊരു സമയമാണ്. ആ ഒരു സമയത്ത് ഒരു പപ്പി ഫുഡ് വാങ്ങിച്ച് ഡോഗിന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി എന്തൊക്കെ സപ്ലിമെൻസ് ആണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത്. ഇതിൽ സപ്ലിമെൻറ്റ്സ് നമ്മൾ ഓവറായിട്ട് ഡോഗ്സിന് കൊടുക്കേണ്ട കാര്യമില്ല. പ്രഗ്നൻ്റ് ടൈമിൽ കൊടുക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്ന ഒന്ന് ഫോളിക് ആസിഡ് സപ്ലിമെൻറ്റേഷനാണ്. ഫോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റ് 5 mg ടാബ്ലറ്റ് കിട്ടും, ഹ്യൂമൻ ടാബ്ലറ്റാണ്. അത് ബോഡി വെയ്റ്റ് അനുസരിച്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ഫോളിക് ആസിഡ് ടാബ്ലറ്റ് കൊടുക്കുക. അതായത് ഓരോ ബ്രീഡും വെയ്റ്റ് വ്യത്യാസമായിരിക്കും. അപ്പോൾ നിങ്ങളതിനനുസരിച്ചിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫോളിക് ആസിഡ് ടാബ്ലറ്റ്സ് കൊടുക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മൾട്ടി വിറ്റാമിൻ കൊടുക്കുക, മൾട്ടി വിറ്റാമിൻ ടാബ്ലറ്റോ അല്ലെങ്കിൽ സിറപ്പോ കൊടുക്കുക. കാൽസ്യം സിറപ്പും കാൽസ്യം ടാബ്ലറ്റും ഒഴിവാക്കുക പ്രഗ്നൻസി ടൈമിൽ, പ്രത്യേകിച്ചും പ്രഗ്നൻസിയുടെ അവസാന സമയങ്ങളിൽ കാൽസ്യം ടാബ്ലറ്റ്സും സിറപ്പും എല്ലാം ഒഴിവാക്കുക. കാൽസ്യം സിറപ്പും ടാബ്ലറ്റും എല്ലാം നിങ്ങൾക്ക് പ്രഗ്നൻസി അല്ലെങ്കിൽ പ്രസവിക്കുന്ന സമയത്ത് വേണമെങ്കിൽ കൊടുക്കാം. പ്രസവം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാൽസ്യം സപ്ലിമെൻറ്റേഷൻ കാൽസ്യം കൊടുക്കാം. അത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കൊടുക്കുന്നതുകൊണ്ട് ഡോഗിന് ഗുണമാണുള്ളത്. പക്ഷേ ഈ പ്രഗ്നൻസി ടൈമിൽ കാൽസ്യം കൊടുത്തു കഴിഞ്ഞാൽ അതിന് നെഗറ്റീവ് എഫക്റ്റാണ് വരുന്നത്. അതുപോലെ തന്നെ പ്രസവിച്ചതിന് ശേഷവും ലാക്ടേഷൻ്റെ സമയത്ത് ലാക്ടേറ്റിംഗ് ബിച്ചസിന്
കൂടുതലായിട്ട് കാൽസ്യം സപ്ലിമെൻറ്റേഷൻ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഒരു മാനേജ്മെൻറ്റ് ആസ്പെക്റ്റിൽ പ്രഗ്നൻ്റ് ഡോഗ്സിനെ നമ്മൾ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ കുറേയേറെ കാര്യങ്ങൾ ഇതിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടി എത്തട്ടെ, അവർക്കും കൂടിയും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ അറിയട്ടെ. ഡോഗ് ബ്രീഡേഴ്സിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഡോഗ് ബ്രീഡിങ്ങിനെ കുറച്ചും കൂടി ഒന്ന് നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യാനായിട്ട് സഹായിക്കുക എന്നുള്ളൊരു ചെറിയൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടൊക്കെയാണ് ഈ ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെ ഇടയിൽ തന്നെയുള്ള ചില പ്രാക്ടീസസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റിയെടുത്ത് ഒരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയറാക്കിയെടുക്കാൻ ഉള്ള ഒരു ചെറിയ ഉദ്യമമാണ് ഈ ചാനൽ. അപ്പോൾ എല്ലാവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.